பின்னும் நீ வாழ வேண்டும். எந்த மூச்சே உனக்குள்ளும் உண்டு. வானெங்கும் வண்ணம் பூவெல்லாம் வாசம். நான் வாழும் உலகில் ദൈവങ്ങൾ ഉണ്ട്. ഒരു ഗായികയുടെ ശബ്ദത്തിന് എത്ര കാലം ജീവിക്കാനാകും? അതിൻ്റെ ഉത്തരം കണ്ടെത്താൻ ഇന്ത്യൻ സംഗീതത്തിൻ്റെ ചരിത്രം തുറന്നാൽ മതി. അവിടെ ഓരോ തലമുറയുടെയും ഓർമ്മകളിൽ മുഴങ്ങുന്ന ഒരു പേരുണ്ട്, എസ് ജാനകിയമ്മ. 1957 വെറും 19 വയസ്സിൽ ഒരു തമിഴ് ചിത്രത്തിലൂടെ പിന്നണി ഗാന രംഗത്തേക്ക് കടന്നു വന്ന ജാനകിയമ്മ ആദ്യ വർഷം തന്നെ 6 ഭാഷകളിൽ പാടി ഇന്ത്യൻ സംഗീത ലോകത്തെ അത്ഭുതപ്പെടുത്തി. അവിടുന്ന് തുടങ്ങി 6 പതിറ്റാണ്ടിലേറെ നീണ്ട സംഗീതയാത്ര. 20-ലധികം ഭാഷകളിൽ 48,000-ത്തിലധികം ഗാനങ്ങൾ, സോളോകളും യുഗ്മഗാനങ്ങളും ഭക്തിഗാനങ്ങളും താരാട്ടുപാട്ടുകളും പ്രണയഗാനങ്ങളും, അങ്ങനെ ഓരോ വികാരത്തിനും ജാനകി അമ്മയ്ക്ക് ഒരു ശബ്ദമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ജാനകി അമ്മയ്ക്ക് ഏറ്റവും വലിയ വിശേഷണം ലഭിച്ചത്, ദക്ഷിണേന്ത്യയുടെ വാനമ്പാടി, ക്യൂൻ ഓഫ് എക്സ്പ്രഷൻ ആൻഡ് മോഡുലേഷൻ. നാല് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ, 33 സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ, നിരവധി ബഹുമതികൾ. പക്ഷെ അവയെക്കാളും വലിയ അംഗീകാരം ലക്ഷക്കണക്കിന് സംഗീത ആസ്വാദകരുടെ ഹൃദയത്തിൽ ജാനകിയമ്മ നേടിയ സ്ഥാനം തന്നെയായിരുന്നു. 2013 പത്മഭൂഷൺ ബഹുമതി ജാനകിയമ്മ നിരസിച്ചു. കാരണം ബഹുമതിയേക്കാൾ പ്രധാനമായിരുന്നത് ദക്ഷിണേന്ത്യൻ കലാകാരന്മാർക്ക് അർഹിക്കുന്ന അംഗീകാരം ലഭിക്കണമെന്ന ജാനകിയമ്മയുടെ നിലപാടായിരുന്നു. 2017 സിനിമാ ഗാനങ്ങളിൽ നിന്ന് വിരമിക്കുമ്പോൾ ജാനകിയമ്മ അവസാനമായി തിരഞ്ഞെടുത്തത് മലയാളത്തിലെ ഒരു താരാട്ടുപാട്ടായിരുന്നു. 10 കൽപ്പന എന്ന ചിത്രത്തിലെ അമ്മപ്പൂവിനും എന്ന മനോഹരമായ പാട്ട്. അതൊരു വിടപറച്ചിൽ മാത്രമായിരുന്നില്ല, ഒരു സംഗീത ജീവിതത്തിൻ്റെ മനോഹരമായ പൂർണ്ണ വിരാമമായിരുന്നു. എന്നാൽ ഇന്ന് ആ പൂർണ്ണ വിരാമം പോലും ആയിരക്കണക്കിന് ഗാനങ്ങളിലൂടെ വീണ്ടും വീണ്ടും ജീവിച്ചെഴുന്നേൽക്കുകയാണ്. മലയാളികൾക്ക് ജാനകിയമ്മ ഒരു ഗായിക മാത്രമായിരുന്നില്ല. മഞ്ഞടിക്കൊമ്പിൽ എന്ന ഗാനത്തിൻ്റെ നിഷ്കളങ്കതയും, മലർക്കൊടി പോലെ എന്ന ഗാനത്തിൻ്റെ മൃദുലതയും, നീലജലാശയത്തിൽ എന്ന ഗാനത്തിൻ്റെ ആഴവും, കിളിയെ കിളിയെ പാട്ടിൻ്റെ വാത്സല്യവും ജാനകിയമ്മയുടെ ശബ്ദത്തിലൂടെ നമ്മൾ അനുഭവിച്ച വികാരങ്ങളാണ്. നമ്മുടെ ബാല്യത്തിൽ റേഡിയോയിലൂടെ, കാസറ്റുകളുടെ കാലത്തും കൂടാതെ CD-കളിലും, ഇന്ന് ഡിജിറ്റൽ പ്ലേലിസ്റ്റുകളിലും കാലം മാറിയെങ്കിലും ജാനകിയമ്മയുടെ ശബ്ദം മാറിയിട്ടില്ല. ജാനകിയമ്മ എന്ന ഗായിക വിട പറഞ്ഞിരിക്കാം, പക്ഷെ ആ ശബ്ദം ഒരിക്കലും വിട പറയില്ല. ഓരോ തലമുറയും ജാനകിയമ്മയുടെ പാട്ടുകളിൽ വളരും. ഓരോ ഹൃദയവും ആ ശബ്ദത്തിൽ വീണ്ടും വീണ്ടും തളിർക്കും. സംഗീതത്തിന് മരണമില്ല ജാനകിയമ്മയ്ക്ക്. പിറന്നതേ പാടാൻ പിറന്നു, പാടിക്കൊണ്ടേ ഇരിക്കുന്നത് വരെ പാടും വരെ ഇരിക്കും. അത്ര തന്നെ. പാടിയിട്ടില്ലെങ്കിൽ ഞാനില്ല. ഞാൻ ഇരിക്കും വരെ പാടിക്കൊണ്ടേയിരിക്കും. ജാനകി പാടാൻ തന്നെ വന്നു. പാട്ട് ജാനകി. കൊടിയിലെ മല്ലിയപ്പൂ മണക്കുതേ മാനേ, കൊടുക്കവാ തടുക്കവാ തവിக்கிறேனா